Kerala Shastra Sagitya Parishathinte Shastra Kalajathaykku Pullikulangarayil Seekaranam Nalki Shastram Jananmaykku Shastram Navakeralathinu Enna Sandesham Uyarthiyaanu Kerala Padayathrayum Shastra Kalajathayum Nadathunnathu Shastram Jananmaykku Shastram Navakeralathinu Enna Sandesham Uyarthiyaanu Kerala Shastra Sagitya Parishath Kerala Padayathrayum Shastra Kalajathayum Sanghadippichittullathu ജാഥയ്ക്ക് പുല്ലുകുളങ്ങരയിൽ പൗരസ്വീകരണം നൽകി സജിത മരത്തിൽ രചിച്ച ശ്രീ ആർക്കൈവ് എന്ന നാടകത്തോടെയാണ് സ്വീകരണം ആരംഭിച്ചത് ഇതാ കാരണവുമായി വരുന്നത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് തിരിക്കൊരു ദേശീയ അവാർഡ് കിട്ടിയിട്ട് തള്ളക്കും മോൾക്കും യാതൊരു നലിവല്ല ആ പത്രത്തിലും ടിവിയിലൊക്കെ ഫോട്ടോ വെച്ച് അപ്പൊ കാണാം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പോയിട്ട് അവാർഡ് വാങ്ങും പരിശുദ്ധ ജനറൽ സെക്രട്ടറി ജോജി കൂട്ടുമൽ ശാസ്ത്രബോധത്തിൽ അധിഷ്ഠിതമായ നവകേരളം എന്ന വിഷയം അവതരിപ്പിച്ചു തുടർന്ന് സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ ലഘുലേഖകൾ വാങ്ങി പദയാത്രയെ സ്വീകരിച്ചു പരിശുദ്ധനെയും അതിന്റെ നേട്ടങ്ങളെയും പ്രസക്തിയെയും കുറിച്ച് ബുധനാഴ്ചത്തെ പദയാത്ര നയിച്ച എം ലിജു സംസാരിച്ചു സമൂഹത്തിൽ നരബലി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുന്നത് നമ്മളെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ് കൂടാതെ കേരളത്തിന്റെ സാമ്പത്തിക വളർച്ച മുന്നോട്ട് നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത് കൂടാതെ കേരളത്തിൽ നടക്കുന്ന വികസന പ്രക്രിയകൾ കേരളത്തിലെ വികസന പ്രക്രിയ പലപ്പോഴും പരിസ്ഥിതി സൗഹൃദമല്ല ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ കേരള സമൂഹം നേരിടുന്നുണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് ബിരുദ സീറ്റുകൾ നിരവധി സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്ന സാഹചര്യമുണ്ട് അപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ മുന്നോട്ട് വരേണ്ടതുണ്ട് വിദ്യാഭ്യാസത്തിൻ്റെ സമീപനത്തിൽ മാറ്റം വരുത്തേണ്ടതുണ്ട് ഗതാഗത രംഗത്ത് നമുക്ക് മുന്നോട്ട് വരേണ്ടതുണ്ട് പരിസ്ഥിതി സൗഹൃദമായ വികസന പദ്ധതികൾ ഉണ്ടാകേണ്ടതുണ്ട് അന്ധവിശ്വാസങ്ങൾ ഇല്ലാതാക്കേണ്ടതുണ്ട് അതിനൊരു സംവാദത്തിൻ്റെ അന്തരീക്ഷം വേണമെന്നാണ് പരിഷത്ത് ആഗ്രഹിക്കുന്നത് വ്യത്യസ്തമായ ആശയങ്ങൾപ്പെട്ട നിരവധി ആളുകൾ ഈ പദയാത്രയിൽ പങ്കാളികളാകുന്നു പരിഷത്ത് പ്രസിഡന്റ് രമേശ് ക്രോഡീകരണം നടത്തി തുടർന്ന് വിൽ കലാപരിപാടിയോടെയാണ് ജാഥ സമാപിച്ചത് ന്യൂസ് ബ്യൂറോ കായംകുളം